നമസ്കാരം. ഇക്കുറി തൃക്കാക്കര എൽഡിഎഫ് പിടിച്ചെടുക്കുമോ? യുഡിഎഫ് കോട്ടയായ മണ്ഡലത്തിൽ കടുത്ത ആത്മവിശ്വാസത്തിലാണ് ഇടത് ക്യാമ്പ്. നിലവിലെ സാഹചര്യത്തിൽ മികച്ച സ്ഥാനാർത്ഥിയെ ഇറക്കിയാൽ നേട്ടം കൊയ്യാമെന്നാണ് എൽഡിഎഫ് കണക്കുകൂട്ടൽ. സമുദായ പരിഗണനകൾ കൂടി കണക്കിലെടുത്ത് കൊണ്ടായിരിക്കും സിപിഎം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചേക്കുക. ക്രിസ്ത്യൻ സമുദായങ്ങൾക്ക് മേൽക്കൈയുള്ള മണ്ഡലത്തിൽ ക്രിസ്ത്യൻ പേരുകൾക്കാണ് നറുക്ക് വീഴാൻ സാധ്യതയെന്നാണ് വില ഇരുത്തപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ കെ വി തോമസിന്റെ മകൾ രേഖ തോമസ് ഉപതെരഞ്ഞെടുപ്പിൽ സിപിഎം സ്ഥാനാർത്ഥിയാകുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. 2011 രൂപീകൃതമായത് മുതൽ കോൺഗ്രസിന് ഒപ്പമാണ് തൃക്കാക്കര മണ്ഡലം. സെബാസ്റ്റ്യൻ പോൾ ഉൾപ്പെടെ പ്രമുഖരെ രംഗത്തിറക്കിയിട്ട് പോലും മണ്ഡലത്തിൽ സിപിഎമ്മിന് നേട്ടം കൊയ്യാൻ സാധിച്ചിട്ടില്ല. പി ടി തോമസിന്റെ വ്യക്തി പ്രഭാവം കൊണ്ട് മാത്രമാണ് 2021 മണ്ഡലം കോൺഗ്രസിനൊപ്പം നിന്നതെന്നാണ് സിപിഎം വിലയിരുത്തൽ. പി ടിയുടെ അഭാവത്തിൽ മണ്ഡലത്തിൽ അനുകൂല സാഹചര്യം ഉണ്ടെന്ന് നേതൃത്വം കരുതുന്നുമുണ്ട്. മാത്രമല്ല കെ വി തോമസ് വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘടനാ സംവിധാനങ്ങൾ പൂർണ്ണ തോതിൽ കേന്ദ്രീകരിച്ച് മത്സരത്തിനിറങ്ങിയാൽ അട്ടിമറിയാണ് സിപിഎം പ്രതീക്ഷ വയ്ക്കുന്നത്. ലത്തീൻ സമുദായാംഗങ്ങൾക്ക് സ്വാധീനമുള്ള മണ്ഡലമാണ് തൃക്കാക്കര. കെ വി തോമസിലൂടെ സഭയെ ഒപ്പം നിർത്താമെന്നും സിപിഎം കണക്ക് കൂട്ടുന്നുണ്ട്. പാർട്ടി വിലക്ക് ലംഘിച്ച് സിപിഎം പരിപാടിയിൽ പങ്കെടുത്ത കെ വി തോമസിനെതിരെ കടുത്ത നടപടിയിലേക്ക് നീങ്ങാനൊരുങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം. ശക്തമായ നടപടി വേണമെന്ന് കെ പി സി സി നേതൃത്വം ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ വിഷയത്തിൽ തോമസിൽ നിന്നും ഹൈക്കമാൻഡ് വിശദീകരണം തേടിയിട്ടുണ്ട്. താൻ കോൺഗ്രസിനൊപ്പമാണ് ആവർത്തിക്കുമ്പോഴും നടപടി ഉണ്ടായാൽ തോമസിന്റെ നിലപാട് എന്താകുമെന്നാണ് അറിയാനുള്ളത്. കെ വി തോമസിനെ കോൺഗ്രസ് പുറത്താക്കിയാൽ അദ്ദേഹത്തെ സ്വീകരിക്കുമെന്നാണ് സിപിഎം നിലപാട് വ്യക്തമാക്കുന്നത്. സിപിഎമ്മിൽ എന്തായാലും കെ വി തോമസിനെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള സാധ്യത തീരെ കുറവാണെന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്ന് തോമസും വ്യക്തമാക്കിയിട്ടുണ്ട്. കെ വി തോമസ് പകരക്കാരിയായി കാണുന്നത് മകൾ രേഖ തോമസിനെയാണ്. തൃക്കാക്കരയിൽ രേഖ തോമസ് മത്സരരംഗത്തിറങ്ങുമോ എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മകളെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം കോൺഗ്രസിന് മുന്നിൽ കെ വി തോമസ് അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് പരിഗണിക്കപ്പെട്ടില്ല. കൊച്ചി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും മകളെ മത്സരിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഈ സാഹചര്യത്തിൽ സിപിഎം പാക്കേജിൽ കെ വി തോമസ് ലക്ഷ്യം വയ്ക്കുന്നത് മകൾക്ക് വേണ്ടിയൊരു നിയമസഭാ സീറ്റാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും കോൺഗ്രസ് നിലപാട് അനുസരിച്ചാകും സിപിഎം ഇക്കാര്യത്തിൽ മനസ്സ് തുറക്കുക. അതേസമയം മറുവശത്ത് കോൺഗ്രസ് ക്യാമ്പിലും തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാണ്. മത്സരം കടുപ്പിക്കാൻ സിപിഎം കോപ്പ് കൂട്ടുന്ന സാഹചര്യത്തിൽ ഭാഗ്യ പരീക്ഷണത്തിന് മുതിരേണ്ടതില്ലെന്നാണ് കോൺഗ്രസ് നിലപാട്. പി ടി തോമസിന്റെ ഭാര്യ ഉമ തോമസിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. നേതൃത്വം ആവശ്യപ്പെട്ടാൽ ഉമ മത്സരിച്ചേക്കുമെന്നാണ് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. മറ്റൊരു കാര്യം, സോണിയാഗാന്ധിക്ക് വിലക്ക് ലംഘിച്ച് സിപിഎം പാർട്ടി കോൺഗ്രസിൽ സെമിനാറിൽ പങ്കെടുത്ത എ ഐ സി സി അംഗം കെ വി തോമസിന് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. എ കെ ആന്റണി അധ്യക്ഷനായ എ ഐ സി സി അച്ചടക്ക സമിതിയുടേതാണ് ഈ തീരുമാനമുണ്ടായത്. നോട്ടീസ് നൽകാൻ തീരുമാനിച്ചതായും കെ വി തോമസ് ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്നും അച്ചടക്ക സമിതി യോഗത്തിന് ശേഷം താരിഖ് അൻവർ പറഞ്ഞിരുന്നു. പാർട്ടി ഭരണഘടനയനുസരിച്ചാണ് തീരുമാനമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. കെ വി തോമസിനെതിരെ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ട് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി നൽകിയ പരാതിയിലാണ് അച്ചടക്ക സമിതിയുടെ ഈ തീരുമാനം. നേതൃത്വത്തിന്റെ വിലക്ക് ലംഘിച്ച് സിപിഎം പരിപാടിയിൽ പങ്കെടുത്താൽ നടപടി ഉണ്ടാവുമെന്ന് സുധാകരൻ സെമിനാറിന് മുൻപ് പറഞ്ഞിരുന്നു. എന്നാൽ സെമിനാറിൽ പങ്കെടുത്ത കെ വി തോമസ് മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തുകയും സിൽവർ ലൈൻ പദ്ധതി ആവശ്യമാണെന്ന് പറയുകയും ചെയ്തു. അച്ചടക്കം ലംഘിച്ചിട്ടില്ലെന്നും പാർട്ടിയിൽ തുടരുമെന്നും കെ വി തോമസ് മാധ്യമങ്ങളോട് പറയുകയുമുണ്ടായി. നോട്ടീസിന് മറുപടി നൽകും. മറുപടി നൽകാൻ ഒരാഴ്ചത്തെ സമയമൊന്നും വേണ്ട, 48 മണിക്കൂർ മതി. വിഷയം അച്ചടക്ക സമിതി പരിശോധിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ആ മറുപടിക്കായുള്ള കാത്തിരിപ്പിലാണ് ജനങ്ങൾ. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.